Hi friends, free for another control settings in a good channel. I'm gonna time on the make a video to poga. First setting on aim precision, e setting on in our son and barnera, current e setting parang or a time to go on down. Now, then a clear right to barnera, bakela setting is simple and a good enough, bakela setting speedy barnera, speedy and a clear right to barnera. Next setting on a left fire button. This thing always is always a scope only consider. Scope only set you on in this scope open jamma matre left fire button down to the scope open jamma that would left fire button under. Scope open jamma or fire button down low. I think always is set you on in this scope open jamma and then to fire button down. Nink and the UC on the other than in other than a learning little scope only to Chakarna than a leather car and there were fire button. Ninku and get and fire button manning in England always is a teaser. Next setting on a quick weapon switch. Is Ningle on a kita, Ningle, you would a sana and Dawas anti click in the weapon switch and then Ninku mainly click the weapon switch and isn't I wouldn't know chicken the customer should put ever on a jambacaniana. Is that an alloducha Ningle the off a kita carna? Idatran ala setting a line, Kutistella, Ningu and on a kita. Next setting on a quick reload is Ningle on a kita. Same moment the setting. I would sun and ask anti click in the gun reload. Mainly click the gun reload and ashilla. If you make quick reload the page, matra same speed under another normal reload in the end. I want to any setting of twistel and either off a can dar. Ningle going either on a kit. Next setting on a hold fire to scope. Is Ningle on a kit and Ningle ethical sniper and no say AWM MA2B. In the Ningle fire buttoning and a proceed on the Niki Pitcha in the scope up around the other Ningle, a lot of scope pickle can down Silla. Pinanaki without reloading a shooty on the other. Is Ningle other off a kit and out of pursuing the Ningle other off a kit and Ninki is sniper running. MB40 the police shooty up. Ningle get Karianang in Ningle comment or Namadi, other Ningle and the video revented to Sushi Noku and Gi Chalapo Ningi Truka Marcella on the Nikido Nila Marcella on the Karna Atrakang Ningado Marcella in Ningle comment or Nikato. Yeah, then Yan Epidem hold of atoscopy the Ona Canada, Ninkani of a kit. Next setting on a grenade slot. This is Ningala single slot evacuating. Ningle e grenade glue or la, Uri Sanjitana Verdana, a day grenade laser, freeze bang gunner. Ningala either double slot evacuating, then the banger favorite setting on a double slot evacuating, and Ningle wearable slot evacuating, a grenade just an angle of fullum, Uri Sloty, glue or mail loop. That's the other setting on it, that double setting on it. Double shot it and now it's a super setting. Next setting on a vehicle controls. Is Ningle two handed code coding? Ningle any vehicle drive him the friendly letum, pergulatum, right letter, left letter, and Lanalis and Angle and Dow. Ningle the one handed code coding. Ningle vehicle Ningle Uru, willing I would drive him at the end. Ningle is surfboard like a drive in Ole, and the drive electrical surfboard UC in Ole. Nan and they were an ele. Any key setting my English turner, I wonder Nan. 100 തന്നെയാണ് കൊടുക്കുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓട്ടോ പാരഷൂട്ട് ഇത് നിങ്ങൾ ഓൺ ആക്കിയിട്ട് നിങ്ങൾ ഈ ഓട്ടോമാറ്റിക്കായി എക്സിലറേറ്റ് ആവുന്നതാണ് നിങ്ങൾ കാണാലോ എന്ന് വെച്ചാൽ മുന്നിലേട്ട് പോകുന്നതാണ് ഓട്ടോമാറ്റിക്കായി E setting and on a Canada auto parachute.
നെക്സ്റ്റ് സെറ്റിംഗാണ് റൺ മോഡ്. ഇത് നിങ്ങൾ അഥവാ ഡ്രാഗി കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ പബ്ജിയും ബി ജി എം ഐയിലും കളിക്കുന്ന പോലെ ആയിരിക്കും. എന്താ നിങ്ങൾ ജോയിസ്റ്റിക്ക് ഡ്രാഗ് ചെയ്താൽ മതി റണ്ണാവും. നിങ്ങൾ അഥവാ പബ്ജി പ്ലെയറോ എല്ലോ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ സെറ്റിംഗ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതാണ്. അഥവാ നിങ്ങളിത് ഡ്രാഗിന് വേണം ക്ലാസിക്ക് വെക്കുവാണെങ്കിൽ നിങ്ങളാണെങ്കിൽ അത് നോർമൽ എന്താ ഞാൻ കാണിച്ചത് നോർമൽ ഫ്രീ ഫയർ ചെയ്ത പോലെ എന്താ മേളിലൊരു ബട്ടൺ ഉണ്ടാവും, ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് റൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിനകത്ത് ഏതാ നല്ലതെന്ന് വെച്ചാൽ നിങ്ങൾ പബ്ജി കളിക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഡ്രാഗിൽ വെച്ചോ. നെക്സ്റ്റ് സെറ്റിംഗ് ആണ് ഇൻ ഗെയിം ടിപ്സ്. ഇത് നിങ്ങളത് ഡിഫോൾട്ട് വെക്കുവാണെങ്കിൽ നിങ്ങളാണെങ്കിൽ നെക്സ്റ്റ് സോൺ എപ്പോൾ വരുന്ന മേളിൽ എഴുതി കാണിക്കുന്നതാണ് നല്ല വലിയതായിട്ട്. നിങ്ങൾ ഈ സെറ്റിംഗ് സിംപ്ലിഫൈഡ് കൊടുക്കുവാണെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് സോൺ എപ്പോഴാണ് വരുന്നതെന്ന് സൈഡിൽ ചെറുതായിട്ടായിരിക്കും എഴുതി കാണിക്കുന്നത്. അതാ നിങ്ങൾക്ക് കാണാമല്ലോ. ഇനി അത് നല്ലതെന്ന് ചോദിച്ചാൽ നിങ്ങളാണെങ്കിൽ ഈ സെറ്റിംഗ് ആണെങ്കിൽ സിംപ്ലിഫൈഡ് വെച്ചോ. ഞാനും അത് തന്നെയാണ് വെക്കുന്നത്. നെക്സ്റ്റ് കിൽ നോട്ടിഫിക്കേഷൻ. ഇത് നിങ്ങൾ അതാ ക്ലാസിക്ക് വെക്കുവാണെങ്കിൽ ഇതാ എന്നെ ആരാണ് കൊന്നു കളഞ്ഞത്, എടാ നീ എന്നെ കൊല്ലോട്ട്, നിന്റെ ഞാൻ ഹെഡ് ഷോട്ട് എന്ന് ചൊല്ലു, ഹെഡ് ഷോട്ട് ഹെഡ് ഷോട്ട് ഹെഡ് ഷോട്ട് ഹെഡ് ഷോട്ട് ഹെഡ് ചോട് ബോഡി ചോടുള്ള ഉള്ളു വന്ന് എങ്ങനെയാണ് ഞാൻ കില്ല് ചെയ്തില്ലേ, അതാണ് വലിയ കാര്യം. എടാ ഇത് കൊല്ലും, എടോ എവിടെ പോയി. ആ ഈ സെറ്റിങ്ങിനകത്ത് ഈ കിൽ നോട്ടിഫിക്കേഷൻ ഞാനിപ്പോൾ ക്ലാസിക്കിൽ വെച്ചല്ലേ കാണിച്ചത്, നല്ല വലിയതായിട്ട് നല്ല ആനിമേഷനിലായിട്ടല്ലേ വന്നത് അടിപൊളിയായിട്ട്. അപ്പോൾ നിങ്ങളിത് സിംപ്ലിഫൈഡ് വെക്കുവാണെങ്കിൽ ഞാൻ കാണിച്ചത്, ആ സിംപ്ലിഫൈഡ് വെക്കുവാണെങ്കിൽ ഈ മുമ്പ് ബോഡി ഷോട്ട് അടിച്ചല്ല ഞാൻ കില്ല് ചെയ്തത്, അപ്പോൾ എനിക്കിപ്പോൾ വീണ്ടും ബോഡി ഷോട്ട് അടിച്ച് കില്ല് ചെയ്യണം, അല്ലെങ്കിൽ ഹെഡ് ഷോട്ടും ബോഡി ഷോട്ടും നിങ്ങൾക്ക് മനസ്സിലാവില്ല. എന്താ ഞാൻ കാണിച്ചുതരാം, എടാ നിൽക്കണം അവിടെ എനിക്ക് കില്ല് ചെയ്യണം, ഇതാ കില്ല് ചെയ്യുമ്പോൾ ആക്കണം. ചെറുതായിട്ടാണ് വന്നത് കില്ല്, മുമ്പ് വലിയതായിട്ട് നല്ല ആനിമേഷനായിട്ടല്ലേ വന്നത്. നിങ്ങൾക്ക് സെറ്റിംഗ് മനസ്സിലായില്ലെങ്കിൽ വീണ്ടും വീണ്ടും റിവൈൻ അടിച്ച് കണ്ടോളൂ, കാരണം രണ്ടിലും നല്ല വ്യത്യാസമുണ്ട്, സിംപ്ലിഫൈഡിലും ക്ലാസിക്കലും. അതുകൊണ്ട് ഞാൻ ക്ലാസിക്കലാണ് വെക്കുന്നത്. നെക്സ്റ്റ് സെറ്റിംഗാണ് ഡാമേജ് ഇൻഡിക്കേറ്റർ. ഈ സെറ്റിംഗ് നമുക്ക് നിങ്ങൾ നല്ല സൂക്ഷിച്ച് നോക്കണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇത് നിങ്ങൾ അഥവാ ന്യൂ കൊടുക്കുവാണെങ്കിൽ ഇതാ ഡാമേജ് ബോഡി ഡാമേജ് വൈറ്റ് കളറിലായിരിക്കും വരുന്നത്, ഹെഡ് ഡാമേജ് റെഡ് കളർ നോർമൽ. പക്ഷേ അല്ലെങ്കിൽ ഭയങ്കര വലിയതായിട്ടായിരിക്കും എഴുതി കാണിക്കുന്നത്, നല്ല ആനിമേഷനിലൊക്കെ അടിപൊളിയായിട്ടാണ് എഴുതി കാണിക്കുന്നത്. നിങ്ങൾ ഈ സെറ്റിംഗ് ക്ലാസിക്ക് കൊടുക്കുവാണെങ്കിൽ ഇതാ ഈ ഡാമേജ് ഹെഡ് ഡാമേജ് ഒരു ആനിമേഷനും ഇല്ലാതെ വളരെ ചെറുതായിട്ടായിരിക്കും എഴുതി കാണിക്കുന്നത്. ബോഡി ഡാമേജ് ഞാൻ കാണിച്ചത് യെല്ലോ കളറിലായിരിക്കും വരുന്നത്, അതൊരു ആനിമേഷനും ഇല്ലാതെ നിങ്ങൾക്ക് കാണാൻ അത്ര ഇഷ്ടപ്പെടില്ലായിരിക്കും. പക്ഷെ എനിക്കില്ലേ, എനിക്ക് ഈ സെറ്റിങ്ങാണ് ഇഷ്ടം എന്ന് വെച്ചാൽ നോർമലായിട്ട്. അതുകൊണ്ട് ഞാനാണെങ്കിൽ ഇത് ക്ലാസിക്കലാണ് വെക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെച്ചോ. നെക്സ്റ്റ് സെറ്റിങ്ങാണ് ഓട്ടോ ഗൺ സ്വിച്ച്. ഇത് നിങ്ങൾ അഥവാ ഓണാക്കി ഇടുവാണെങ്കിൽ നിങ്ങൾ ഒരു ഗണ്ണിൻ്റെ ബുള്ളറ്റ് ഇടുമ്പോഴത്തേക്ക് വേറെ ഗണ്ണിലേക്ക് സ്വിച്ച് ആവുന്നതാണ് നിങ്ങൾക്ക് കാണാൻ. അയ്യോ എനിമി, അയ്യോ ഒരേ മൂങ്ക അങ്ങനെയുണ്ട്, മൂങ്ക അങ്ങനെയുള്ളത് മേടിച്ചു. ഇതാരത് കലേഷ് 2.5 മലയാളിയാണല്ലോ. എങ്ങനെയാലും ഈ സെറ്റിംഗ് നിങ്ങൾ ഓണാക്കി ഇട്ടാൽ മതി. കാരണമാണെങ്കിൽ നിങ്ങളുടെ ഒരു ഗണ്ണിൻ്റെ ബുള്ളറ്റ് തീർന്നു പോകുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വേറൊരു ഗണ്ണിലേക്ക് സ്വിച്ച് ആവുന്നതാണ്. ഇതൊരു നല്ല സെറ്റിംഗാണ്, എനിക്കിഷ്ടമാണ്. നെക്സ്റ്റ് സെറ്റിംഗാണ് വിഷ്വൽ ഇഫക്റ്റ്. ഇത് നിങ്ങൾ അഥവാ ഡാർക്കി കൊടുക്കുവാണെങ്കിൽ നിങ്ങളാണെങ്കിൽ ഇതാ ഏതെങ്കിലും എനിമീൻ്റെ ബോഡി ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇതാ ഒരു ബ്ലാക്ക് കളറുള്ള ബ്ലഡ് ആയിരിക്കും വരുന്നത്. അത് നിങ്ങൾക്ക് കാണാലോ, നിങ്ങൾക്ക് ഒറ്റ സെക്കൻഡ്, ഇതിൻ്റെ ആഡപ്റ്റിൻ്റെ ബോഡിയിൽ ആവറ്റ് ഹെൽമെറ്റ് എടുത്ത് മാറ്റേ. ഇതാ ഒരു ബ്ലാക്ക് ബ്ലഡ് അല്ലേ വരുന്നത്, ഒരു ബ്ലഡ് അല്ല എന്തോ ഒരു വൃത്തിയുടെ സാധനമായിരിക്കും വരുന്നത് എനിമീൻ്റെ ബോഡി ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു ബ്ലാക്ക് കളറുള്ളത്. പിന്നെ ആണെങ്കിൽ ഈ സെറ്റിങ്ങിനകത്ത് സെറ്റിംഗ് ഡാർക്കി തന്നെ ചെയ്തിട്ട് നിങ്ങൾ ആരെങ്കിലും കില്ല് ചെയ്യുമ്പോൾ എന്താ ഞാൻ കാണിച്ചുതരാം. എന്താ ഇപ്പോൾ അതാ ഹെഡ് ഷോട്ട് അടിച്ച് ചെല്ലുമ്പോൾ ഇങ്ങനെയായിരിക്കും, ഒരു തലയൊട്ടി അല്ല തൊപ്പി പൊട്ടിയതുപോലെ ആയിരിക്കും. പിന്നെ ബോഡി ഷോട്ട് അടിച്ച് ചെല്ലുമ്പോൾ നോർമൽ തൊപ്പി അല്ല ഞാൻ കാണിച്ചുതരാം. അതാ നോർമൽ തൊപ്പിനെ പോലെ ആയിരിക്കും ബോഡി ഷോട്ട് അടിച്ച് ചെല്ലുമ്പോൾ എൻ്റെ കൊത്തു പറഞ്ഞോ. ആ പിന്നെ ആണെങ്കിൽ ഇല്ലേ ഏതെങ്കിലും എനിമി കില്ല് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഇങ്ങനെ തന്നെയായിരിക്കും കാണുന്നത്. ആ ഇപ്പോൾ കില്ല് ചെയ്യും, കില്ല് ചെയ്യും, ബൈ ഏയ് കില്ല് ചെയ്യ് ഏതെങ്കിലും എനിമി കില്ല് ചെയ്യുമ്പോഴും ഇങ്ങനെ തന്നെയായിരിക്കും കാണുന്നത്. നിങ്ങൾ ഡാർക്കിൽ വെക്കുമ്പോൾ അത് കില്ലിയടേ ഇത്രമേ, ആ അതെ കില്ല് ചെയ്ത് ഇതാ കണ്ടോ ഇങ്ങനെയായിരിക്കും കാണുന്നത്. നിങ്ങളാണെങ്കിൽ ഈ സെറ്റിങ്ങിനകത്ത് ഡാർക്കി വെച്ചിട്ട് തോന്നിഞ്ഞ് പുറത്ത് പോകുമ്പോൾ അതാ സ്ക്രീനകത്ത് എന്തോ ബ്ലാക്ക് ബ്ലഡ് നിറയ്ക്കുന്ന പോലെ ആയിരിക്കും കാണുന്നത്, നിങ്ങൾക്ക് കാണാമല്ലോ. നിങ്ങൾ ഈ വിഷ്വൽ ഇഫക്റ്റിനകത്ത് അഥവാ ഇത് ക്ലാസിക്ക് വെക്കുവാണെങ്കിൽ ഇതാ എനിമീൻ്റെ ബോഡി ഷൂട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റെഡ് കളറുള്ള സാധനമായിരിക്കും കാണുന്നത്, ഒരു ബ്ലഡ് റെഡ് കളറുള്ള ബ്ലഡ് ആയിരിക്കും കാണുന്നത്, ഒറിജിനൽ ബ്ലഡ് ആയിരിക്കും കാണുന്നത്, നിങ്ങൾക്ക് കാണാമല്ലോ. പിന്നെ നിങ്ങൾ ഈ സെറ്റിംഗ് ക്ലാസിക്ക് വെച്ച് ആരെങ്കിലും കില്ല് ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും കാണുന്നത് ഒരു തലയോട്ടിനെ പോലെ. പിന്നെ ഹെഡ് ഷോട്ട് അടിച്ച് കില്ല് ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും കാണുന്നത് തലയോട്ടി പൊട്ടിച്ച് നിറഞ്ഞ പോലെ.
പിന്നെ നിങ്ങൾ ക്ലാസിക് വെച്ചിട്ട് ഇങ്ങനെ ജോഡിച്ച് പുറത്ത് പോയാൽ പിന്നെ നിങ്ങളുടെ സ്ക്രീനിൽ ഒരു റെഡ് ബ്ലഡ് പോലത്തെ സാധനം തെറിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് കാണാമല്ലോ ആ ബ്ലഡ് പോലത്തെ. നിങ്ങളാ ഈ സെറ്റിംഗ് ഡോ ബ്ലഡ് ചെയ്യുകയാണെങ്കിൽ ഇതാ എരുമിയുടെ ബോഡിയിൽ എത്ര ഷൂട്ട് ചെയ്താലും ഒരു സാധനവും വരുമില്ല. അതാ ഭയങ്കര ക്ലീൻ ആയിരിക്കുന്നതാണ്. അതാ നിങ്ങൾക്ക് കാണാലും ഭയങ്കര ക്ലീൻ ആയിരിക്കുന്നതാണ്. നിങ്ങൾ ഡോ ബ്ലഡ് വെച്ച് ഹെഡ് ഷോട്ട് ഡീൽ ചെയ്യുമ്പോൾ ഭയങ്കരയായിരിക്കുന്നതാണ്. സെയിം ഡാർക്കി കിൽ ചെയ്യുന്ന പോലെ തൊപ്പി പൊട്ടിയത് പോലെ. പിന്നെ ഞാൻ ബോഡി ഷോട്ട് അടിച്ച് കിൽ ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. സെയിം ഡാർക്കിനെ പോലെ തന്നെ ഇതാ തൊപ്പി, നോർമൽ തൊപ്പിനെ പോലെ തന്നെ. നിങ്ങൾ ഡോബ്ലഡ് ചെയ്തിട്ട് ഇതാ ജോഡിച്ച് പുറത്ത് പോയാൽ ഇതാ ഇങ്ങനെയായിരിക്കും. എന്ന് വെച്ചാൽ ഒരു സാധനം സ്ക്രീനിൽ തിരക്കില്ല, ഭയങ്കര ക്ലീനായിട്ട്. നിങ്ങൾ ജോഡിച്ചകത്താണോ ജോഡിച്ച പുറത്താണോ എന്ന് പോലും നിങ്ങൾക്ക് അറിയില്ല. കാരണം അടിപൊളിയാണ് ഇത്. പക്ഷെ ജോഡിച്ച പുറത്ത് പോകാതെ അടിപൊളിയാണ്. ഇതാ നല്ലതെന്ന് വെച്ചാൽ ഞാൻ ക്ലാസിക്കാണ് വെക്കുന്നത്. കാരണം ക്ലാസിക്കിലെ കില്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ തലയോട്ടി പൊട്ടിച്ചിത്തറ ഇതിൻ്റെ ഹെഡ് ഷോട്ട്. നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഒന്ന് പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ജസ്റ്റ് ഒന്ന് പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഇനി സെറ്റിംഗ് കൊണ്ട് ബാക്കി കേട്ടോ. നെക്സ്റ്റ് നിങ്ങളുടെ ഫ്രീ ലുക്ക് ഇത് നിങ്ങൾ ഓൺ ആക്കിയിട്ടോ. അതാ നിങ്ങൾ ഇവിടെ റൺ ചെയ്യുമ്പോൾ ഈ റൈറ്റ് സൈഡിൽ ഇവിടെ ആണെങ്കിൽ ഒരു സാധനം ഉണ്ടാവും. അതേ പിടിച്ച് തിരിച്ചാൽ നമുക്ക് ചുറ്റത്തെ കാഴ്ചയെ കാണാവുന്നതാണ്. ഇതാ ഇതാ പുറകിൽ എന്താ സംഭവിക്കുന്നത്. ഇതാ ക്രോൺ ഓൺ ആക്കി. അപ്പോൾ പുറകിൽ ക്രോണൊക്കെ നമുക്ക് കാണാവുന്നതാണ്. എന്താ ചെനിമീനൊക്കെ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങളിത് ഓൺ ആക്കുന്നതിന് പകരം നിങ്ങൾ ഓഫാക്കിയിട്ടാൽ നിങ്ങളാണെങ്കിൽ എത്ര റൺ ചെയ്താലും മേളിൽ ആ സാധനം ഉണ്ടാവില്ല. അതാ നിങ്ങൾക്ക് കാണാമല്ലോ. എനിക്ക് ഈ സെറ്റിംഗ് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് എപ്പോഴും ഓൺ ആക്കിയാണ് ഇടാറ്. നിങ്ങളിത് ഓൺ ആക്കി തന്നെ ഇടുക. കാരണം അടിപൊളി സെറ്റിംഗ് ആണ്. നിങ്ങളുടെ ഹിറ്റ് മാർക്കർ ഇത് നിങ്ങളത് ആ ക്ലാസിക്ക് കൊടുക്കുകയാണെങ്കിൽ എനിമീൻ്റെ ബോഡി ഷൂട്ട് ചെയ്യുമ്പോൾ അതാ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാമല്ലോ 4 red lines വരുന്നതാണ്. ഇത് എന്തിനാണ് ഈ ഫ്രീ ഫയർകാർ സെറ്റിങ്സിൽ കൊടുത്തിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. കാരണം നിങ്ങൾ ഈ സെറ്റിങ്സ് അറിയുമ്പോൾ നിങ്ങളും പറയും എന്തിനാണ് കൊടുത്തിരിക്കുന്നതെന്ന്. അപ്പോൾ അതായത് നിങ്ങളിത് ക്ലാസിക്കിന് വരെ ന്യൂയിൽ കൊടുക്കുമ്പോൾ മുമ്പേ ആണെങ്കിൽ 4 red lines അല്ലേ ബോഡി എയിമിൻ്റെ അവിടെ വരുന്നത്. ഇപ്പോൾ 5 white lines ആയിരിക്കും വരുന്നത്. ഇതാരും ഒരു മൈൻഡ് പോലും ചെയ്യാത്ത സാധനമാണ്. കാരണം ആണെങ്കിൽ എല്ലാവരും ഹെഡ് ഷോട്ടും ബോഡി ഷോട്ടും കില്ലൊക്കെയാണ് നോക്കുന്നത്. ഇതൊക്കെ ആരും നോക്കാനല്ലേ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെച്ചോ. ഞാനാണെങ്കിൽ ന്യൂയിലാണ് വെക്കുന്നത്. നിങ്ങളുടെ ടീംമേറ്റ് ഇൻഫോ ഇത് നിങ്ങൾ ആ ക്ലാസിക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ടീംമേറ്റ് എത്ര അടുത്താണെങ്കിലും ക്ലിയറായിട്ട് തന്നെ ടീംമേറ്റിൻ്റെ പേര് മേളിൽ എഴുതി കാണിക്കും. അത് നിങ്ങളുടെ ടീംമേറ്റ് വളരെ ദൂരെയാണെങ്കിലും അത്രയും ദൂരെയാണെങ്കിലും ക്ലിയറായിട്ടാണ് പേര് എഴുതി കാണിക്കുന്നത്. എന്താ RR ഗെയിം ഇന്ന് നല്ല ക്ലിയറായിട്ട് എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് എന്താ ഇവിടെ എന്താ ട്രാൻസ്ലൂസൻറ്റിൽ കൊടുക്കുകയാണെങ്കിൽ ക്ലാസിക്കിന് പകരം നിങ്ങളുടെ ടീംമേറ്റിൻ്റെ ദൂരെയാണെങ്കിൽ ക്ലിയറായിട്ട് എഴുതി കാണിക്കും. പക്ഷേ അടുത്തേട്ട് പോകുമ്പോൾ ക്ലിയർ അല്ല, ഒരു ബ്ലറായിട്ട് ഒരു ക്ലിയർ അല്ലാതായിട്ട് എഴുതി കാണിക്കുന്നത് അടുത്തിട്ട് പോകുമ്പോൾ. ഇത് രണ്ടിലും ഏതായാലും നല്ലതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെച്ചോ. ഞാനാണെങ്കിൽ ട്രാൻസ്ലൂസൻറ്റിലാണ് വെക്കുന്നത്. കാരണം എനിക്ക് അതാണ് ഇഷ്ടം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെച്ചോ. ഫസ്റ്റ് സെറ്റിംഗ് ആണ് എയിം പ്രസിഷൻ. ഈ സെറ്റിംഗ് മനസ്സിലാക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. ഈ സെറ്റിങ്ങിനകത്ത് 3 options ഉണ്ട്. ആദ്യത്തെയാണ് ഫുൾ കൺട്രോൾ. അത് സെലക്ട് ചെയ്താൽ എനിമിയുടെ തൊട്ടടുത്ത് ഷൂട്ട് ചെയ്താലും ആ ബുള്ളറ്റ് എനിമിയുടെ നേരത്തെ കൊള്ളൂല. അതാ ഇത്ര തൊട്ടടുത്തുനിന്ന് ഷൂട്ട് ചെയ്തിട്ട് എനിമിക്ക് ഒരു ഡാമേജും വരുന്നില്ല. അത് എനിമിയുടെ തൊട്ടടുത്തുനിന്ന് സ്കോപ്പ് ഓപ്പൺ ചെയ്താലും ആ സ്കോപ്പ് എനിമീൻ്റെ അടുത്ത് പോകില്ല. അതാ ഇത്ര അടുത്തുനിന്ന് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിത് പ്രീസൈസ് ഓൺ സ്കോപ്പ് സെലക്ട് ചെയ്യുവാണെങ്കിൽ എനിമിയുടെ ബോഡിൻ്റെ തൊട്ടടുത്ത് ഷൂട്ട് ചെയ്താലും ആ ബുള്ളറ്റ് എനിമിയുടെ ബോഡി കയറുന്നതാണ്. ഇതാ ഇച്ചിരി ആകാശത്ത് ഷൂട്ട് ചെയ്താലും അങ്ങനെ കയറുന്നതാണ്. അതോ എനിമിയുടെ ബോഡിൻ്റെ അടുത്തുനിന്ന് സ്കോപ്പ് ഓപ്പൺ ചെയ്താൽ ആ സ്കോപ്പ് എനിമിയുടെ ബോഡി പോയി ഒട്ടുമില്ല. അതോ നിങ്ങൾ ഡിഫോൾട്ട് സെലക്ട് ചെയ്താൽ ഈ എനിമിയുടെ ബോഡിൻ്റെ അടുത്തുനിന്ന് സ്കോപ്പ് ഓപ്പൺ ചെയ്താൽ നേരെ ആ സ്കോപ്പ് എനിമിയുടെ ബോഡി പോയി ഒട്ടുന്നതായിരിക്കും. പിന്നെ എയിമും അങ്ങനെ തന്നെയാണ്. നോർമൽ എയിമും എനിമിയുടെ ബോഡിൻ്റെ അടുത്തുനിന്ന് ഷൂട്ട് ചെയ്താൽ നേരെ ആ ബുള്ളറ്റ് എനിമിയുടെ ബോഡി പോയി ഒട്ടുന്നതായിരിക്കും. ഈ സെറ്റിംഗ് മനസ്സിലാക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി റീവൈൻഡ് അടിച്ച് കണ്ടോളൂ. കാരണം ഇത് ഭയങ്കര മെയിൻ സെറ്റിംഗ് ആണ്. സെറ്റിങ്സ് എല്ലാം കഴിഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് സെറ്റിംഗ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ കൂടെ കളിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ UID കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഫ്രണ്ട്സ് റിക്വസ്റ്റ് തന്നാൽ മതി, ഞാൻ അക്സെപ്റ്റ് ചെയ്യാം. പിന്നെ നിങ്ങളാണെങ്കിൽ എൻ്റെ കമൻറ്റ് ചെയ്ത് തന്നെ നിങ്ങളുടെ പേരും ടൈപ്പ് ചെയ്യണേ, എന്നാലേ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ആണെങ്കിൽ ഏതെങ്കിലും ഹിന്ദിക്കാരാന്ന് വിചാരിച്ച് ഞാൻ റിജക്റ്റ് ചെയ്യും. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോയിൽ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എന്തായാലും ഓൺ ചെയ്ത് വെക്കണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റ. നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ.